ഞാൻ വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ എന്നോട് ഉമ്മ പറഞ്ഞു കുറച്ച് ഗുജിനി സാധനങ്ങൾ പഴയ സാധനങ്ങൾ കുറച്ച് ഉണ്ട് ഞങ്ങൾക്ക് കൊണ്ടുവന്ന് വിൽക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ വിൽക്കാം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആ സാധനമൊക്കെ എടുത്ത് കൊണ്ടുപോകുമ്പോൾ ഞാൻ ഉമ്മയോട് ചോദിച്ചു, ഉമ്മ എനിക്ക് ഈ സാധനം വിറ്റ് കഴിഞ്ഞാൽ നിങ്ങൾ ആ പണം എനിക്ക് തരുമെന്ന് ചോദിച്ചു. ഉമ്മ പറഞ്ഞു ആ എടുത്തോ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. ഞാൻ ആ സാധനമൊക്കെ എടുത്തുകൊണ്ട് വിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ എന്തിനാ സാധനം വിൽക്കുന്ന പൈസ ഉമ്മയോട് ചോദിച്ചാൽ വെച്ചാൽ എൻ്റെ സൈക്കിള് മൂലക്കിടക്കുന്ന സൈക്കിൾ ശരിയാക്കാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ നമ്മൾ സൈക്കിൾ ശരിയാക്കാൻ വേണ്ടിയുള്ള ഫസ്റ്റ് ഘട്ടം കഴിഞ്ഞിട്ടുണ്ട്. 450 രൂപയാണ് അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഘട്ടത്തിൽ കിട്ടിയത്. അപ്പോൾ അല്ല 550 കിട്ടിയത്. 450 100 രൂപ ഓട്ടോഷക്കും കൊടുത്തു. മൊത്തം സെറ്റായി. ബാക്കി പൈസ കുറച്ചൊക്കെ ഉമ്മയും കൂട്ടി കുറച്ചൊക്കെ എൻ്റെ എല്ലാം എടുത്ത് ഞാനപ്പോൾ ഓട്ടോഷയിൽ കയറ്റി എൻ്റെ സൈക്കിൾ കൊണ്ടുപോയിട്ട് അവിടെ എത്തിയായിരുന്നു. നമ്മൾ വിചാരിച്ചു അവിടെ എത്തി നോക്കുമ്പോൾ സൈക്കിൾ അന്ന് തന്നെ കിട്ടുമെന്നായിരുന്നു വിചാരിച്ചത്. അതുകൊണ്ട് ഓട്ടോഷയൊന്നും വിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് തന്നെ കിട്ടുന്ന വിചാരിച്ച് നോക്കുമ്പോൾ പറഞ്ഞു ഈ ഡിസ്ക് ബ്രേക്കിന് കുഴപ്പമുണ്ട്, പിന്നെ